അപ്പൊ നമ്മളിത് 4G ചെയ്യുമ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടും ഗ്രൈൻഡ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണത് ഒറ്റ പീസാക്കി അടിച്ചത്. ഇത് രണ്ടെണ്ണ ഒരെണ്ണമാണ്, ഇതിൻ്റെ സെൻറ്റർ കട്ട് ചെയ്യാണ്ട്. അപ്പോൾ അത് കറക്റ്റ് അളവ് നോക്കിയിട്ട് 3 ഇഞ്ച് ലെങ്ത്തിൽ നോക്കിയിട്ട് നമുക്കിത് സെൻറ്റർ കട്ട് ചെയ്തിടണം. കട്ട് ചെയ്ത് അത് കറക്റ്റ് സ്കെയിൽ വെച്ച് നോക്കി നമുക്ക് മാർക്ക് ചെയ്യാം. നമുക്ക് മാർക്കറുണ്ട്, കറക്റ്റ് 3 ഇഞ്ച് ലെങ്ത്തിൽ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് ഏകദേശം 3 ഇഞ്ചാവും, 3 ഇഞ്ച് ലെങ്ത്തേ ഉണ്ടല്ലോ. അത് നമ്മൾ തന്നെ മാർക്കറിൽ മാർക്ക് ചെയ്തിട്ടുണ്ട് 3 ഇഞ്ച് ലെങ്ത്തിൽ. നമുക്ക് ആ പീസ് കട്ട് ചെയ്തെടുക്കാം. അതിന് ചെറിയൊരു വെട്ടരുമ്പാണ്, ആ വെട്ടരുമ്പ് കൊണ്ട് നമുക്ക് കട്ട് ചെയ്യാം. നമ്മൾ ഒരു പീസ് കട്ട് ചെയ്തിട്ടുണ്ട്, അതേ ആ പീസിൻ്റെ ലെങ്ത്തിൽ തന്നെ ഇതിങ്ങനെ രണ്ട് ഒപ്പം വെച്ച് കഴിഞ്ഞ് യൂസ് ചെയ്യും. അപ്പം മാർക്കർ കൊണ്ട് മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് രണ്ടിൻ്റെ ഒപ്പം വെച്ച് പിടിക്കുക, അതിൻ്റെ അതേ ലെങ്ത്തിൽ നമ്മൾ വെട്ടുണ്ട് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ രണ്ട് പീസാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ ജോയിൻറ്റ് ചെയ്യണം, ഇങ്ങനെ ജോയിൻറ്റ് ചെയ്യണം, എന്നാലാണ് ഇത് നെയ്ക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് ഇതിൻ്റെ ഈ കട്ടിങ് എടുത്തതിൻ്റെ ഉള്ളിൽ ഒന്ന് കറക്റ്റ് ഫയൽ ചെയ്ത് കൊടുക്കണം. ഫയൽ ചെയ്ത് കൊടുത്താൽ ഇത് സീറ്റിംഗ് ആയിട്ടിരിക്കുള്ളൂ. അപ്പോൾ അത് നോക്കാം നമുക്ക്. ഇങ്ങനെ പിടിച്ച് ഇതൊരു മരത്തിൻ്റെ കുറ്റിയാണ്. അപ്പോൾ നമ്മൾ ഫയൽ ചെയ്യുമ്പോൾ ഫയൽ നമ്മൾ വല്ല ഇരുമ്പിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഫയൽ ചെയ്യുമ്പോൾ നമ്മൾ അതിൽ തട്ടിക്കഴിഞ്ഞാൽ ഫയലിന് മോശം പോകും. ഇതാണ് ഫയൽ, ഇതെല്ലാം ഞാൻ ചെയ്യണതാണ്. എൻ്റെ ഓരോ ഇൻഷുറൻസിനും ടൂൾസ് വേണമെങ്കിൽ ഞാൻ തന്നെ ചെയ്തെടുക്കുന്നതാണിത്. അല്ലാതെ ഇങ്ങനത്തെ ടൂൾസ് ഒന്നും വാങ്ങാൻ കിട്ടില്ല. ഇങ്ങനത്തെ പിടിയൊക്കെ വാങ്ങാൻ കിട്ടും, ഈ ഫയലുകൾ വാങ്ങിട്ടില്ല. അപ്പം എനിക്ക് വേണ്ട ഏത് ഇൻഷുറൻസിന് എന്ത് ഫയലാണോ വേണ്ടിയിട്ട് അത് ഞാൻ തന്നെ പഴയ ഫയലിൽ അതേമാതിരി 4G ഉണ്ടാക്കി അത് കൊത്തുന്നതാണ്. അത് കൊത്തുന്നത് എങ്ങനെയാണെന്ന് ഞാൻ വേറെ വീഡിയോയിൽ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് ഫയൽ ചെയ്യാണ്, ഇതിൻ്റെ കട്ടിങ് ഫയൽ ചെയ്യാണ്, ഫയൽ ചെയ്യാണ്. ചെറിയ ഫയൽ എല്ലാ തരം ഫയലുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫയൽ ചെയ്യണം. അതായത് ഇതിൻ്റെ സെൻറ്ററിന് ഈ കട്ടിങ് മാറാൻ പാടില്ല. കട്ടിങ് ജോയിൻ്റ് പോകും. സൈഡ് ഇത് വെച്ചോക്കാം.
കറക്റ്റായിട്ടുള്ള അങ്ങനെ സെൻറ്റർ ആയിട്ടുണ്ടോ നോക്കുക. എന്നിട്ട് അടുത്ത എടുത്ത് അത് കൂടുതൽ പിടിച്ച് നമുക്ക് ഫയൽ ചെയ്യേണ്ടതുണ്ട്. കറക്റ്റ് വെച്ച് നോക്കണം, ഇടയ്ക്കിടയ്ക്ക് വെച്ച് നോക്കണം, അങ്ങനെ അത് ഫൈൻ ചെയ്ത് പോകരുത്. ഇടയ്ക്കിടയ്ക്ക് വെച്ച് നോക്കിയിട്ട് കറക്റ്റാണ് അതിൻ്റെ ഒന്ന് ശ്രദ്ധിക്കണം. അതായത് എന്തെങ്കിലും മിസ്റ്റേക്ക് വയ്ക്കാം, എന്തെങ്കിലും മിസ്റ്റേക്ക് വെച്ച് കഴിഞ്ഞാൽ സാധനം വേണം പറ്റും. അപ്പോൾ മുമ്പോട്ടുള്ള ഫിനിഷിംഗ് ഒന്നും നടക്കില്ല. കറക്റ്റ് വെച്ച് വെക്കുകയാണെങ്കിൽ ജോയിന്റ് നമ്മൾ കട്ടിങ് രാവി ഫിനിഷ് ചെയ്ത് ജോയിന്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ ജോയിന്റ് ചെയ്യുക കഴിഞ്ഞു. ഇനി നമുക്കിത് രണ്ടും പാടെ സെറ്റ് ചെയ്യാനായിട്ട്, അതായത് നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട് ഇതിലൊരു ഹോളിട്ട് ഒരു പിന്നിട്ട് സ്റ്റീലിൻ്റെ തന്നെ ഒരു ഹോളിട്ട് അതിൽ സ്റ്റീലിൻ്റെ തന്നെ ഒരു പിന്നിട്ട് റീറ്റ് ചെയ്ത് കൊടുക്കണം. എന്നാലാണ് ഇത് നമുക്ക് ഇതിവിടെ നിൽക്കുമ്പോൾ ഇതിങ്ങനെ നിൽക്കണമെങ്കിൽ റീറ്റ് ചെയ്ത് കൊടുക്കണം. അത് ഞാൻ ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം. നമുക്കിത് രണ്ടെണ്ണം ജോയിൻ ചെയ്യാനായിട്ട് ഇതിൽ ഹോളിട്ട് റീറ്റ് ചെയ്യണം. അപ്പോൾ അതിനൊരു സെൻട്രൽ വഞ്ച് എടുത്തിട്ടുണ്ട്. ആ സെൻട്രൽ വഞ്ച് കൊണ്ട് ഒരു ചെറിയൊരു സെൻട്രൽ അടിക്കുന്നത് ഇതിൻ്റെ കറക്റ്റ് അളവ് നോക്കി ഇതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. കാണാനുണ്ടാവും രണ്ട് സെൻറ്റർ അടിച്ചിട്ടുണ്ട്. ഇതിൽ രണ്ടിലും ഓരോരോ ഹോള് ഇടണം. അതേമാതിരി ഇതിലടിക്കേണ്ട ആവശ്യമില്ല. ഇതെങ്ങനെ സെറ്റ് ചെയ്ത് പിടിച്ചിട്ട് ആ ഹോളിലൂടെ തന്നെ ഡ്രില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ ഹോളാകും. അതായത് അങ്ങനെ ചെയ്യുന്നത് ഇത് കൂട്ടിപ്പിടിച്ച് നമ്മൾ ആ ഹോളിലൂടെ നമ്മൾ തുറക്കുകയാണെങ്കിൽ ഈ ഹോള്
ഒരിക്കലും മാറില്ല. അല്ലെങ്കിൽ നമ്മൾ വേറെ ഇതിലും സെൻറ്റർ അടിച്ചിട്ട് അങ്ങനെ തുടക്കുകയാണെങ്കിൽ ജസ്റ്റ് മാറാനും ഈ അളവ് അങ്ങോട്ടുള്ള വ്യത്യാസത്തിനും ഇതാവും. ഇനി നമുക്ക് ഡ്രില്ലിൻ്റെ മെഷീനിൽ നമുക്ക് ഫോളോ ഇടാം. ഇതാണ് കാണാൻ സാധിക്കും, ഇതാണ് ഡ്രില്ലിംഗ് മെഷീൻ. നമുക്ക് അതിൽ ഹോളിടാം. ഇതാണ് അപ്പോൾ നമ്മളത് ഈ പീസ് ഹോളിടണം. ഹോളിലിടാൻ പോവാണ്. ഇത് ഇതാണ് ഡ്രിൽ ബിറ്റ്. ഇത് 1.5 ആണ് ഇതിൻ്റെ സൈസ്, ഈ ഡ്രിൽ ബിറ്റിൻ്റെ. അപ്പോൾ നമ്മൾ ഇത് ഡ്രില്ലിലേക്ക് ഫിറ്റ് ചെയ്യാൻ പോവാണ്. ഫിറ്റ് ചെയ്ത് ഓണാക്കി കഴിഞ്ഞു. ആദ്യം നമ്മൾ ഇതിൽ ഈ സെൻറ്റർ അടുത്തേക്ക് കണ്ട് പോകണം. രണ്ട് ഹോളിട്ടുണ്ട്, അവിടെ കാണാണ്ടാവുന്ന ചെറിയ രണ്ട് ഹോളിട്ടുണ്ട്. പിന്നെ ഇത് ഇതിലേക്ക് ടെസ്റ്റ് ചെയ്ത് കറക്റ്റ് ടെസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തുകൊണ്ട് ഈ കളവാക്കുന്നത്. കറക്റ്റായിട്ട് നമ്മൾ വെക്കുന്നുണ്ട്. ഈ ഫസ്റ്റ് കുത്തിരി അടിയിലത്തെ ഹോളിലൂടെ നമ്മൾ ആ സൈഡിലത്തെ ഇതിനെ ഹോള് ചെയ്യേണ്ടതാണ്. കറക്റ്റ് പിടിക്കണം, അല്ലെങ്കിൽ ഹോൾ മാറരുത്. മാറിക്കഴിഞ്ഞാൽ ഇത് കറക്റ്റാവുക. ആ ഹോളും തോട്ടിട്ടുണ്ട്. ആ ഹോള് ഇട്ടു. ഇപ്പോൾ ഇതിന് ഒരു ഹോളും മറ്റേ സൈഡിൽ രണ്ട് ഹോളുമാണ്. ഈ രണ്ടാമത്തെ ഹോള് നമ്മൾ എല്ലാ ഫിനിഷിങ്ങും കഴിഞ്ഞ് ടെമ്പറിങ് ചെയ്യുന്നതിന് മുന്നെയാണ് ഹോളിടുക. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചുതരാം. ഇനി നമ്മൾ പിന്നിടുമ്പോൾ ഈ രണ്ട് ജോയിൻ്റ് ചെയ്ത് പിന്നിടുമ്പോൾ ഈ പിന്ന് ഊരി പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് ചെറുതായിട്ടൊന്ന് കൗണ്ടർ ചെയ്തിട്ടാണ് ടൈറ്റ് ചെയ്യുക. അതിന് നമ്മൾ എടുത്തിരിക്കുന്ന ഡ്രിൽ ബിറ്റാണ് 2 mm. 2 mm ഡ്രിൽ ബിറ്റ് നമുക്ക് ടൈറ്റ് ചെയ്ത് കിട്ടുക. അപ്പോൾ നമ്മൾ 2 mm ഡ്രിൽ ബിറ്റ് ഇതിൽ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓണായിട്ട്, അതായത് ഇത് ഉൾവശമാണ്, ഇത് സ്റ്റെപ്പ് ഉണ്ട്, ഇതാണ് പുറം വശം. അപ്പോൾ നമ്മൾ ഈ പുറം വശത്താണ് ഇത് ഈ ഹോളിൻ്റെ കൗണ്ടർ ചെയ്തെടുക്കാറുള്ളത്. അതായത് ഉൾവശം എന്താണ് അതിൻ്റെ ഈ പുറം വശം, അതായത് ഈ സ്റ്റെപ്പ് ഉണ്ട്, ഇതാണ് ആക്ഷനാണ് അതിൻ്റെ, ഈ ക്ലാമ്പിൻ്റെ ആക്ഷനാണ്. നമ്മൾ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ വശാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞുതരാം.
അപ്പം ഈ പുറം വശത്ത് സ്ഥാനം നമ്മൾ കൗണ്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ പുറം വശം ലൈറ്റായിട്ട് നമുക്ക് നോക്കിയാൽ ഈ ഹോളിലൂടെ നമുക്ക് മനസ്സിലാവും ലൈറ്റായിട്ട് ഒന്ന് കൗണ്ട് ചെയ്യുന്നത്. അതേമാതിരി 10 ഹോളുകൾ, ഈ 2 ഹോളിലേക്ക് 10 ഹോൾ ലൈറ്റായിട്ട് കൗണ്ട് ചെയ്ത് വെച്ചാൽ നമ്മൾ ഈ സൈഡിൽ ഫസ്റ്റ് ഹോള് ലൈറ്റായിട്ട് കൗണ്ടർ ചെയ്തെടുത്തിട്ടുണ്ട്. കൗണ്ടർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല, സൂം ചെയ്ത് കഴിഞ്ഞാൽ കാണാമെന്ന് തോന്നണത് ലൈറ്റായിട്ട് കൗണ്ടർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ പിന്നിട്ട് കൊടുക്കാം.